ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുദ്ര ചികിത്സാ ശാസ്ത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രകളിലൊന്നായ പൃഥ്വി മുദ്രയെക്കുറിച്ചാണ്. ഇതിന് വിറ്റാമിൻ മുദ്രയെന്നും പേര് പറയും. അതുകൊണ്ട് തന്നെ ഈ മുദ്ര സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ വിറ്റാമിൻ്റെ കുറവുകൾ നികത്തുന്നു ബോഡിയിൽ. ഇതൊരു ടോണിക്കാണ്. മുഖകാന്തി വർദ്ധിക്കാനും ഊർജം വർദ്ധിക്കാനും നമ്മളെ സഹായിക്കുന്നു ഈ മുദ്ര. ഈ മുദ്ര എല്ലുകളെയും മാംസപേശികളെയും പുഷ്ടിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ ആരോഗ്യമില്ലാത്ത ചെറിയ കുട്ടികൾക്ക് ഈ മുദ്ര വളരെ ഫലപ്രദമാണ്. നമ്മുടെ മോതിരവിരൽ ഈ തള്ളവിരലുമായിട്ട് യോജിപ്പിച്ച് ഇങ്ങനെ പിടിക്കുമ്പോഴാണ് ഈ മുദ്രയാകുന്നത്. നമ്മുടെ മോതിരവിരൽ ഭൂമിയെയും സൂര്യനെയും പ്രതിനിധീകരിക്കുന്നു. ഈ മുദ്ര 2 കൈകൊണ്ടും ചെയ്യണം ഇങ്ങനെ. അതുപോലെ തന്നെ ചുമയും ജലദോഷവും മാറാൻ ഈ മുദ്ര വളരെ പ്രയോജനം ചെയ്യും. ഒരു ദിവസം നമുക്ക് 3-4 പ്രാവശ്യമൊക്കെ ചെയ്യാൻ പറ്റും. 10-15 മിനിറ്റ് വീതം.